നമ്മൾ ഇന്നത്തെ വ്ളോഗിലിട്ടുണ്ടായിരുന്നില്ലേ കുട്ടിക്ക് ഈ ഒരു പസിൽ മേടിച്ചത് 4 സീസൺസിൻ്റെ പസിലുണ്ട്. സമ്മർ, മോൺസൂൺ, പിന്നെ വിൻ്റർ, സ്പ്രിങ്, ഇതിൻ്റെയൊക്കെ പസിൽസാണിത്. 100 പീസസ് ഉണ്ട് ഈ ഒരു പസിൽ. അപ്പോൾ അത് നോക്കിയിട്ട് അവൾ ഒറ്റയ്ക്ക് ഫിക്സ് ചെയ്യാൻ പോയിട്ട് അവൾക്കിപ്പോൾ ഈ പസിൽസ് ചെയ്യുന്നതിനോട് താല്പര്യം. അപ്പോൾ ഇതെല്ലാം ഇവിടെ നിരത്തിയിട്ടുണ്ട്. ഇനി ഓരോന്ന് കണ്ടുപിടിക്കണം അല്ലേ ബബ്ബു? ചെയ്യൂലേ? എന്നിട്ട് നമ്മളെല്ലാവരും കാണിച്ചു കൊടുക്കൂലേ പസിൽ ചെയ്ത്? ഓക്കെ, നമ്മുടെ ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞൊന്നിരിക്കാൻ കേട്ടോ. മുടിയൊക്കെ ഒതുക്കി നോക്ക്. ഓക്കെ, പുതിയ ചെയറല്ലേ? ഇതെല്ലാം നേരൊക്കെ ആക്കി വെക്കട്ടാ ഫസ്റ്റ്. ഓക്കെ, ഐ വിൽ ഹെൽപ്പ് യു. ഇത് നോക്ക്, ഫസ്റ്റ് ഫിക്സ് ചെയ്യണല്ല. ഫസ്റ്റ് എല്ലാം ഇങ്ങനെ നേരൊക്കെ ആക്കിയിട്. ലുക്ക് ദിസ്, ലൈക്ക് ദിസ്. ഇതേപോലെ ആക്കിയിട്. ഇങ്ങനെ മറിച്ച് വെക്ക്. എന്നാലും നമുക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ. അത് മാറ്റി വെച്ചാൽ കൊച്ചു പസിൽ ചെയ്യാൻ പോയാണ്. ഫുഡൊക്കെ മാറ്റി കൊടുന്നു അല്ലേ ബബ്ബു? ഇവിടെ ചെയ്യും. നേരക്കാക്കിട, എല്ലാം നേരക്കാക്കിട. അതായത് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, ഈ ഒരു ഉഷാർ എത്ര ദിവസം ഉണ്ടാവും എന്ന് നമുക്കറിയില്ല. എന്തായാലും നോക്കാം. ഇപ്പം ഈ തൽക്കാലം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പം മേടിച്ചുകൊണ്ടുവന്നതിൻ്റെ ആ ഒരു ചൂടിനായിരിക്കും. അമ്മമാർക്ക് ഏറ്റവും ആശ്വാസം കൊടുക്കുന്ന ഒരു ടോയാണ് കേട്ടത്. ടോയ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ആക്ടിവിറ്റിയാണത്. എന്ന് വെച്ചാൽ ഈ ഒരു പസിൽസ് പിള്ളേർക്കും എപ്പോഴും ഇൻട്രസ്റ്റ് ആയിരിക്കും. ഒരു 4 വയസ്സ് അല്ലെങ്കിൽ 3.5 വയസ്സിന് മേളിലേക്കുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അവർ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. ഇവൾക്ക് ഞാൻ ഈ ഒരു പസിലിൻ്റെ സെറ്റ് മേടിക്കണേക്കാളും മുന്നേ നമ്മുടെ ഐപാഡിൽ ഞാൻ കുറച്ച് ഗെയിംസൊക്കെ, പസിൽസിൻ്റെ ചെറിയ ഗെയിംസ്, 9 പീസിൻ്റെ അല്ലെങ്കിൽ 12 പീസിൻ്റെയൊക്കെ ഗെയിംസ് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അവളത് ഭയങ്കര ഇൻട്രസ്റ്റോടെ ഇരുന്ന് ചെയ്യൂട്ടാം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പീസസിൻ്റെ എണ്ണം കൂട്ടി കൊണ്ടുവന്ന് 12 പീസിൻ്റെ അത് ഇവിടെ സൺസെറ്റ് ആയിട്ടാണ്. സൺസെറ്റ് എന്ന് വെച്ചാൽ സമയം നോക്ക്, സമയം 7 മണി ആവാറായി. സൺസെറ്റ് ആവണേ ഉള്ളൂ. എന്തായാലും നല്ല വെട്ടമുണ്ട്. ഉള്ളിലേക്കൊക്കെ എനിക്ക് ഭയങ്കര ചൂട്. ഞാനിവിടെ കളിക്കണ കാരണം പിന്നെ കർട്ടൻ തുറന്നിട്ടതാണ്. അല്ലെങ്കിലേ റൂമിലേക്കൊക്കെ ഭയങ്കര ചൂടായിരിക്കും. AC ഇട്ടാലും കാര്യമില്ല. അങ്ങനെ അയ്യോ, ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? 12 പീസിൻ്റെ സെറ്റ് അങ്ങനെയൊക്കെയാണ് ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ 12 പീസിൻ്റെ ഞാൻ പയ്യെ കൂട്ടി. അത് പിന്നെ 24-ൻ്റെയോ 30-യോ അങ്ങനെ പീസസിൻ്റെ പസിൽസ് ഡൗൺലോഡ് ചെയ്ത് പിന്നെ അതൊക്കെ അവൾ നന്നായിട്ട് സോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാനൊന്ന് കടയിൽ ചെന്നപ്പോൾ, നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയ വ്ളോഗ് കണ്ടില്ലായിരുന്നു നിങ്ങൾ, ഈദ് ഹോളിഡേയ്സിന്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മേടിച്ചതാണ് ഈ ഒരു പസിൽസിൻ്റെ. ഇത് 100 പീസിൻ്റെ സെറ്റാണ് കേട്ടോ. അവളത് ചെയ്യൂല്ലേന്ന് എനിക്കറിയില്ല. ഇത് 4 സീസൺസിൻ്റെ ഈ കാർട്ടൂൺ പിക്ചേഴ്സ് പോലെയാണ്. അപ്പോൾ അത് അവൾക്ക് കുറച്ചുകൂടിയും ഈസിയാണ് ഓരോ പീസസ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. കോർണേഴ്സ് വൺ സൈഡില്ലേ ലെവലായിട്ടുള്ള പീസസ് എടുക്കുക. കണ്ടുപിടിച്ചേ. നേരാ, ഇതൊരെണ്ണം. പിന്നെ എവിടെ നിന്നാണ് ഞാൻ ഇതറുത്തത്? ഈ ഒരു പസിൽസ് അവൾ കളിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇത് ഞാൻ മേടിച്ചു കൊടുക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവൾ ഓൾറെഡി ഐപാഡിലൊക്കെ ഗെയിം വെച്ച് കളിക്കും. എന്ന് വെച്ചാൽ പസിൽസിൻ്റെ ഗെയിം തന്നെ. ഞാൻ അവൾ കളിച്ചുകൊണ്ട സമയത്ത് 9 പീസസിൻ്റെ പസിൽ സോൾവ് ചെയ്ത് പിന്നെ അത് കളിച്ച് 24-ൻ്റെയൊക്കെ സെറ്റ് എത്തിയ സമയത്ത് എടുത്ത വീഡിയോ ആണിട്ടത്. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താണ്. അവൾ തന്നെ സോൾവ് ചെയ്യണമാണ്. ഇതിൻ്റെ റെഫറൻസ് പിക്ക് നമുക്ക് ഈ ഗെയിം ഓപ്പൺ ആകുമ്പോൾ തന്നെ കാണിക്കും. അപ്പോൾ അത് നമ്മൾ നോക്കി വെച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഈ ഓരോരോ പീസസ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ടാണ് അത് ശ്രദ്ധിച്ച് വെച്ചിട്ടാണ് അവളത് ചെയ്യണേ. അപ്പോൾ അതേ വലിയ ഐഡിയ ഒന്നും ഇല്ല ശ്രദ്ധിക്കുക, എന്നാലും വെച്ച് ഇങ്ങനെ നോക്കും. ആദ്യത്തെ 5 പീസൊക്കെ സെറ്റ് ആയി കഴിയുമ്പോഴേക്കും പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള പീസസ് ഏതൊക്കെയാണെന്നൊക്കെ അങ്ങനെ കണ്ടുപിടിച്ച് അങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ അത് ഞാൻ ചുമ്മാ ക്ലിപ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. അതെന്തായാലും ഇപ്പോൾ ഉപകാരമായി. ഈ വീഡിയോയുടെ കൂടെ എനിക്ക് എഡിറ്റ് ചെയ്യാറായി അങ്ങനെ. അപ്പോൾ ഇത് കണ്ട് അതിനോടുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഞാൻ അവൾക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ആ ഒരു പസിൽ സെറ്റ് മേടിച്ചു കൊടുത്തത്. അടുത്തത് ഇത് പറഞ്ഞാൽ വൺ സൈഡ് ലെവലായിട്ടുള്ള ഇത് നോക്ക്. ഇതൊക്കെ ആദ്യം മാറ്റി വയ്ക്കുക, എന്നിട്ട് നമുക്കത് ഒതുക്കാം.
അവളിപ്പോൾ കുറച്ചായുള്ളൂ ഇങ്ങനത്തെ ഗെയിംസൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ട്. അത് കാരണം അവൾക്ക് എങ്ങനെ ഒരു പസിൽ എങ്ങനെയാണ് സോൾവ് ചെയ്ത് തുടങ്ങണേന്ന് അവൾക്ക് അറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ അവൾ അതൊന്നും ശ്രദ്ധിക്കണില്ല. അങ്ങനെ എന്നാലും അവൾക്ക് തോന്നിയ പോലെയൊക്കെ അവൾ അവസാനം ഒരു കണക്കിന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അവൾ ആ റെഫറൻസ് പിക്ക് നോക്കി ഓരോന്ന് വെക്കുമ്പോഴും അങ്ങനെ നോക്കിയൊക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അവൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ പിള്ളേർ ചെയ്തല്ലേ പഠിക്കാം, നമുക്ക് ജസ്റ്റ് പറഞ്ഞു കൊടുക്കാനുള്ളൂ. അവൾ കുറച്ചുകൂടി അറിവായി കഴിയുമ്പോൾ ചിലപ്പോൾ നന്നായിട്ട് സോൾവ് ചെയ്യായിരിക്കും. ഓക്കെ, അംബ്രല്ല അവൾ കുഞ്ഞായിരുന്ന സമയത്ത് ഇങ്ങനത്തെ ചെറിയ പീസസിൻ്റെ ടോയ്സൊക്കെ മേടിക്കുമ്പോൾ അവൾ ഒരു ദിവസം പോലും അത് ഉപയോഗിക്കില്ല, അതിനുള്ളിൽ തന്നെ നശിപ്പിച്ച് കഴിത്തരായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി അറിവായി കഴിഞ്ഞപ്പോൾ ഒരു 3 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവളുടെ ടോയ്സൊക്കെ കുറച്ചുകൂടിയും ശ്രദ്ധിച്ചൊക്കെ സൂക്ഷിച്ചൊക്കെ വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു പസിൽ തന്നെ മേടിച്ച് കൊടുത്തത്. പിന്നെ ഇവളുടെ നഴ്സറിയിലാണെങ്കിൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതിനോട്, എന്തോ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാണ് പിന്നെ നമ്മളങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് തന്നെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഓരോരോ പീസ് ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ അവൾ ഓരോന്ന് കണ്ടുപിടിച്ച് സെറ്റ് ചെയ്യാൻ കേട്ടോ. കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും എത്ര ദിവസം ഇൻട്രസ്റ്റ് ഉണ്ടാവും എന്നറിയില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പസിൽ സെറ്റ് മേടിച്ചു കൊടുത്തത്. പിക്ചർ നോക്കി ചെയ്യണോട്ടാ. പിക്ചർ കണ്ട എവിടെ പിക്ചർ? അവിടെ നോക്കി ചെയ്യണം. ഇല്ല, അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ആദ്യം കോർണേഴ്സ് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവളത് കേൾക്കുള്ള. ഞാനും അങ്ങനെ വിചാരിച്ചിരിക്കണേ, അങ്ങനെയല്ലേ? പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് സെപ്പറേറ്റ് കവേഴ്സിലല്ലേ വരണ്ടേ? ഇതെല്ലാം കൂടി ഒന്നിച്ചാ വന്ന പറഞ്ഞത് ഒറ്റ പീസാണ്, പക്ഷെ 4 ഉണ്ടാക്കാനും പറ്റും. ഒരു പിക്ചറിൽ നിന്ന് മറ്റേ പിക്ചറോട് കണക്ഷൻ പോകുന്നില്ല, അതുകൊണ്ട് 4 തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇത് വേറെ സീസൺ. അത് അത് വേറെയാണ്, അത് കംപ്ലീറ്റ്. അംബ്രല്ല പിടിച്ചിരിക്കുന്ന സീസൺ ഉണ്ടല്ലോ, 4 സീസൺ. ദാറ്റ് ഈസ് റെയിനിങ് സീസൺ. കണ്ടുപിടിക്ക്, കൈ കണ്ടുപിടിക്ക്. Take this and keep it there. That you can use it later. അവിടെ അല്ല വരും, അത് മാറ്റി വെക്ക്. ഇപ്പോഴല്ല അത്. അവിടെ അല്ലടാ അത് മാറ്റി വെക്കാം അവിടെ. ഇപ്പോൾ അപ്പുറത്തെടുത്ത് വെച്ചോ. പിന്നെ നോക്കാം, ബാക്കിയുള്ള കണ്ടുപിടിക്ക്. ടേക്ക് ലുക്ക് ദാറ്റ് വൺ there, not that one. See the rainy picture, that അവിടെ there. This one അവിടെ കണ്ട എൻ്റെ അടിയിൽ അച്ചിട്ടാക്കണ എൻ്റെ അടിയിൽ അവിടെ നോക്കത് മാറ്റി സാധനം ഇട്ടില്ലേ അതിന്റെ അടിയിലോക്ക്. അടുത്ത ഇപ്പൊ അല്ല, അത് മുകളിൽ വെച്ചേ. അവിടെ അല്ല അത്, അവിടെയാണോ? എല്ലോ അതവിടെ വരിക. നോക്ക്, ബാക്കിയുള്ള പിക്ചറൊക്കെ എല്ലാം പിക്ചർ എടുത്ത് വെക്കാം. ആദ്യം പസിൽസിന്റെ പീസ് എടുത്ത് വെക്ക്, എന്നിട്ട് വെക്കാട്ടോ നമുക്ക്. അത് മാറ്റി വെച്ചോ, അവിടെ മാറ്റി വെച്ചോ. ഇവിടെ കണ്ട, ഞാൻ ഇത്രയും നേരം ഞാനാണ് ബസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അവളെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അവൾക്ക് അറിയാം, ഞാൻ പറഞ്ഞില്ലേ മറ്റേതൊക്കെ നോക്കി അവൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ പീസസ് അവൾക്ക് വലിയ ഐഡിയ ഇല്ല എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ. എന്നുവെച്ചാൽ കറക്റ്റ് ആ ഒരു ഫ്രെയിമിലല്ലല്ലോ ഇത് വരുന്നത്, നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് എടുക്കണ്ടേ. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു ഈ ചേച്ചിക്ക്. പക്ഷേ ഇങ്ങനെ അതൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. അവൾക്ക് തോന്നിയ പോലെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് കേൾക്കണം. നോക്ക്, അച്ഛൻ പറയണ പോലെയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്? പെൺപിള്ളേർ പ്രത്യേകിച്ചിട്ടാണ്, അവർക്ക് അച്ഛന്മാർ മാത്രം മതി. 24 മണിക്കൂർ നോക്കിക്കൊണ്ടിരിക്കണ അമ്മമാരോട് വെറും പുച്ഛം മാത്രം. ഇവിടുത്തെ അവസ്ഥയുണ്ടോ ഞാൻ പറയണത്? എന്താണേലും ഒരാളോടെങ്കിലും കുറച്ച് ബഹുമാനവും സ്നേഹവും റെസ്പെക്റ്റൊക്കെ ഉള്ളത് നന്നായി. റെസ്പെക്റ്റ് തന്നെയാണല്ലോ ബഹുമാനം, എന്തോ അതുള്ളത് നന്നായി. അവരെങ്കിലും ശ്രദ്ധിക്കുമല്ലോ. ഇത് ബ്ലൂ ഡ്രസ്
ഇത് ഇപ്പല്ല അച്ഛേ Look, try this. അങ്ങനെ ദേ അവൾ ഇരുന്ന് ഇരിപ്പിന് നമ്മുടെ മൺസൂൺ സീസണിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാറായിട്ട്. ഇപ്പോൾ സമയം നോക്ക് 7:15 കഴിഞ്ഞിട്ടാ. അയ്യോ എത്ര നേരം അവളെടുത്ത് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പയ്യല്ലേ ചെയ്ത് പഠിക്കുള്ളൂ. ഇത്രയും പീസസ് ഇല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് പെറുക്കി എടുക്കണ്ടേ. നമ്മൾ മൊബൈലല്ല ടാപ്പിൽ കളിക്കുന്ന പോലെ അല്ല. ഞാൻ മൊബൈൽ കൊടുക്കാറില്ല കേട്ടോ, ഗെയിം കളിക്കാനൊന്നും മൊബൈൽ കൊടുക്കാറില്ല. അവൾ അത്രക്ക് വാശി പിടിക്കുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ യൂട്യൂബൊക്കെ കൊടുക്കാൻ നോക്കും, അല്ലാതെ മൊബൈൽ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ടാബിൽ ഇങ്ങനത്തെ ഗെയിംസൊക്കെ ഞാൻ കൂടുതലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. സ്ക്രീൻ ടൈം ഒന്ന് മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ടേ. നമ്മൾ ഈ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ അതന്നെ കണ്ടുകൊണ്ടിരിക്കും. കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ചെയ്യൂ ഇപ്പോൾ. ബബു ഫൈൻ, ബബു ഫൈൻ, ബബു ഫൈൻ. ആ അങ്ങനെ അയാൾ ഒരു സീസൺ കഴിഞ്ഞ് മതിയായിട്ടാ. ഇനി നാളെ എല്ലാം പെറുക്കി വെക്കുകയാണ്. ഇരുട്ടായി, സമയം 8 മണിയായി. കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാ. പിന്നെ ബോറടിച്ച് ആൾ കളിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞതേ ഇപ്പോൾ വന്ന് ഞാൻ പെറുക്കി വെക്കാൻ പറഞ്ഞപ്പോൾ ഇനി പെറുക്കി വെക്കുക. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പസിലൊക്കെ. 4 വയസ്സിന് മേളിലേക്കുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗിഫ്റ്റാണിത്. എന്ന് വെച്ചാൽ പിള്ളേർക്ക് ആ ഒരു എന്താ പറയുക പ്രോബ്ലം സോൾവിങ് സ്കിൽസും അതേപോലെ തന്നെ പേഷ്യൻസും ഒക്കെ. ഇതിന് വലുത് പേഷ്യൻസ് ഭയങ്കര സമാധാനത്തോടെയൊക്കെ ഇരുന്ന് കളിക്കും. റെക്കഗ്നേഷനും അതേപോലെ ക്രിട്ടിക്കൽ തിങ്കിങ്ങിനും അതേപോലെ ഓരോരോ പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യണം അങ്ങനെയുള്ള സ്കിൽസും പിന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. അപ്പോൾ വേറെ ആരുടെയും ഒരു ഹെൽപ്പും കാര്യങ്ങളെല്ലാം അത് എല്ലാം ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു 4 വയസ്സിന് മേളിലേക്കുള്ള എല്ലാ കുട്ടികൾക്കും അതിനുള്ളൊരു കഴിവുണ്ട്. എന്നാൽ പോലും നമുക്ക് ഇങ്ങനത്തെ കുറേ സെറ്റ് ഓഫ് ഗെയിംസൊക്കെ മേടിച്ച് വെക്കെങ്കിൽ പിള്ളേർ കുറച്ചുകൂടിയും ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ എന്താ ഈ പീസസൊക്കെ നമ്മൾ സൂക്ഷിച്ചും കൊണ്ടൊക്കെ എടുത്ത് വെക്കണം. കളിയാക്കി കഴിയുമ്പോൾ അടിയിലുണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മൾ അമ്മമാരെ തന്നെ ചെക്ക് ചെയ്യണം. പിള്ളേർക്ക് അതൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അപ്പോൾ നല്ലൊരു ഗിഫ്റ്റ് ആയിരുന്നു അല്ലേ ബബു? ഇത് ബബുട്ടിക്ക് ഇഷ്ടമായാ? അവൾ കുറേ നാളായിട്ട് ഇപ്പോൾ കുറച്ച് ഒരു 2 മാസമൊന്നും ആയിട്ടില്ല, 1.5 മാസമൊക്കെ ആയിട്ട് വേറെ ഗെയിംസിനോടൊന്നും അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല. പണ്ടൊക്കെ കളറിങ് ഗെയിംസൊക്കെ ആയിരുന്നു ഇഷ്ടം. ഇപ്പോൾ ഐപാഡൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഇങ്ങനത്തെ പസിൽസൊക്കെയാണ് ട്രൈ ചെയ്യാറ്. ജിഗ്സോ പസിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവൾ ട്രൈ ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് വലുതാരണം മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത്തവണ പോയപ്പോൾ മേടിച്ചതാണ്. ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ ഷോപ്പിംഗ് ബ്ലോഗ് ഉണ്ടായിരുന്നില്ലേ, ആ ഒരു പർച്ചേസിന് മേടിച്ചാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കും ഇതേപോലത്തെ ചെറിയ ചെറിയ പസിൽസൊക്കെ മേടിച്ചെടുക്കാം. 3 വയസ്സിൻ്റെ മേളിലേക്കുള്ള പിള്ളേർക്കൊക്കെ ഇതേപോലത്തെ പസിൽസൊക്കെ കൊടുക്കണം, വളരെ നല്ലതാണ്. ഞാൻ വിചാരിച്ച ഈ ദിവസം മാത്രമേ ഇതിനോടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന്. ഇതേ പിറ്റേ ദിവസം രാവിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചി ഇതായിരുന്നു പസിൽ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട് മൊത്തം നിരത്തിയിട്ടുണ്ട്. എന്തായാലും സോൾവ് ചെയ്യുമെന്ന് നോക്കട്ടെ. ഇതിപ്പോൾ 2ാമത്തെ 3ാമത്തെ സീസണൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മൺസൂൺ സീസൺ മാത്രമല്ലേ അവൾ സോൾവ് ചെയ്തത്. ഇത് ഇന്നിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒറ്റയ്ക്കിരുന്ന് ട്രൈ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആ സർക്കിൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ദേ ഇരുന്നിരിപ്പിന് അതിരുന്ന് സോൾവ് ചെയ്യുന്നുണ്ട്. കാലുമെന്താ കുട്ടി കാണുന്നത്? കാലുമെന്താ സ്കെച്ച് വെച്ച് പടം വരച്ചാണോ? കാലുമേണ് പടം വരയ്ക്കണേ. ഈ പണി അവൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നിർത്തിക്കൊണ്ടു പോയിട്ടാ. പിന്നെ അത് ഞാൻ പെറുക്കി വെക്കാൻ നിന്നില്ല. അവൾക്ക് സമയം കിട്ടുകയാണെങ്കിലും ഒന്ന് ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ച്. അങ്ങനെ അവൾ ഇടയ്ക്ക് വേറെ വല്ല പണിക്കും പോകും. അത് കഴിഞ്ഞ് തിരിച്ചു വരും. പിന്നെ അതേ ബാക്കിയുള്ള പീസസൊക്കെ കൂട്ടി അവളുടെ ഗെയിം കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി പോയി കുളിച്ച് അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ആ ഒരു പസിൽ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടാ. ഇതേ എന്നിട്ട് ജ്യൂസ് കുടിക്കണേന്ന് എനിക്ക് കാണണം. ഇനി മേടിക്കട്ടെ നമുക്ക് പസിലേ? ഇനി പുതിയ പസിൽ മേടിക്കാം. വേണ്ട ഇത് മതിയാ?